Juspaid Real Estate Builders inde നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ. I could roast, I could gas, think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the നല്ലൊരു പ്രോജക്റ്റ് ആണ്. ഒരു ചന്ദനമരത്തിൻ്റെ ഒക്കെ ഇടയിൽ ഒരു ചെറിയൊരു വീട്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ സ്വപ്നങ്ങളിൽ മാത്രമേ സത്യം പറഞ്ഞാൽ കണ്ടിട്ടുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേ കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി താങ്ക് യു സോ മച്ച് ജസ്പെയ്ഡ് ബിൽഡേഴ്സ്. ഒരു ദിവസത്തെ സ്റ്റേ ഡെഫിനറ്റ്ലി ഞാൻ എൻജോയ് ചെയ്യുന്നു വിചാരിക്കുന്നു. അപ്പോൾ അവിടെ കാണാം. എന്തേ I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always